ഇതിപ്പം നാട്ടുകാർക്ക് പ്രത്യേകിച്ച് ഇടപെടേണ്ട കാര്യമൊന്നുമില്ല, പിള്ളേരുടെ ഇഷ്ടമാണ്. ഇനി പറയുന്ന സദാചാരത്തിനൊന്നും സൗഹൃദത്തിനിടക്ക് വലിയ സ്ഥാനമൊന്നും ഇല്ല. പ്രണയമാണെങ്കിലും സൗഹൃദമാണെങ്കിലും സൗഹൃദമാണെങ്കിലും അതിനിടക്ക് സദാചാരത്തിന് പ്രത്യേകിച്ച് നേരിടേണ്ടി വന്നിട്ടുണ്ടോ? ഏത് ഒരു ഗേളിൻ്റെ ഒപ്പം ഇരിക്കുമ്പോൾ ആരെങ്കിലും വന്ന് ഇങ്ങനെ ഇരിക്കാൻ പാടില്ല? ഇല്ല, പക്ഷേ മുൻ സദാചാരക്കാരനായിരുന്നു. അങ്ങനെയല്ല, ഇവിടെ ഈ ക്യാമ്പസിൽ പഠിക്കുന്ന സമയത്ത് ആ ഒരു ടൈം ഒരു 10 കൊല്ലം മുമ്പേ ലൈക്ക് ആമ്പിള്ളേരും പെമ്പിള്ളേരും ഇങ്ങനെ അടുത്ത് വന്നിരിക്കുന്നത് അത്ര കണ്ട് ആൾക്കാർ പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. നമ്മുടെ സീനിയേഴ്സ് ആണെങ്കിലുമൊക്കെ നമ്മളെ പഠിപ്പിച്ചു വിട്ടേക്കുന്നതും അങ്ങനെയായിരുന്നു. ഇപ്പം മെൻറ്റാലിറ്റിയിലൊക്കെ മാറ്റം വന്നിട്ടുണ്ട്. ഇവിടുന്ന് തന്നെയാണ് ആക്ച്വലി പ്രേമിച്ച് കല്യാണം കഴിച്ച് വൈഫുണ്ട് കൂടെ. അങ്ങനെയൊക്കെ അപ്പോ മുമ്പൊരു സദാചാരക്കാരൻ ഏകദേശം എന്ന് വെച്ചാൽ പുള്ളി അങ്ങനെയൊന്നും അല്ല, മറ്റുള്ളവർ ചെയ്ത് കണ്ട് അങ്ങനെ ആയതാണോ? ബേസിക്കലി അത് അന്നത്തെ കാലത്ത് നമുക്ക് അങ്ങനെ ഇരിക്കാൻ ആരും ഇല്ല, അതിൻ്റെ ഒരു അസൂയയുടെ പുറത്ത് ഉള്ള പരിപാടിയാണ്. അത് തന്നെയാണ് എനിക്ക് തോന്നുന്നത് സദാചാരക്കാരുടെ പ്രശ്നം. അസൂയാണ്, അതെ, ബേസിക്കലി അസൂയ തന്നെയാണ് സദാചാരക്കാരുടെ പ്രശ്നം. അങ്ങനെയാണ് സദാചാരക്കാർ നോക്കുകയാണെങ്കിൽ നമ്മൾ കുറച്ച് അത്യാവശ്യം പ്രായമായവരാണ് അല്ലേ? അതിപ്പോ അവർക്ക് അവരുടെ നല്ല പ്രായത്തിൽ പറ്റാത്ത കാര്യം പിള്ളേർ ചെയ്യുന്നു എന്നുള്ളതിന്റെ അസൂയ ആവാം. അങ്ങനെയും വിചാരിക്കും, അതെ, ടു ആൻ എക്സ്റ്റെൻഡ് യെസ്. പിന്നെ പറഞ്ഞാൽ ചിലർ ഈ പറയുന്ന അതിനെ പിന്നെ കരുതൽ, എൻ്റെ എനിക്ക് അതേ പ്രായത്തിലെ മക്കളുണ്ട് അവർ വഴിതെറ്റി പോകുന്നൊക്കെ അങ്ങനെയൊക്കെ ചില കൺസേണൊക്കെ പറയുന്നുണ്ടെങ്കിലും അൾട്ടിമേറ്റ്ലി ഒരു എനിക്ക് തോന്നുന്ന 90% ആൾക്കാരും ആയ പ്രായത്തിൽ പറ്റിയിട്ടില്ല. ഇനിയിപ്പം ആ പ്രായത്തിലുള്ള ആൾക്കാരൊക്കെ ചെയ്യുന്ന കാണുമ്പോൾ അവർക്കൊരു ചെറിയ കുശുമ്പ്. അതെ, അങ്ങനെ സെയിം ടോപ്പിക്കിനെ കുറിച്ചാണോ? ഇത്രേ ഉള്ളൂ, അത് നമ്മൾ മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടേണ്ട ഒരു ആവശ്യമില്ല. എൻ്റെ ഒരു അഭിപ്രായം അതാണ്. ഇപ്പോൾ ഓരോരുത്തരും ഓരോ ഇൻഡിവിജ്വലാണ്. അപ്പോൾ സൗഹൃദമാണെങ്കിലും പ്രണയമാണെങ്കിലും നമ്മളത് ഇടപെടേണ്ട ആവശ്യമില്ല. പിന്നെ മലയാളിക്ക് പൊതുവേ ഉണ്ട്, മലയാളിക്ക് മാത്രമല്ല പൊതുവേ ഇന്ത്യക്കാർക്ക് എല്ലാവർക്കും തന്നെ ഉള്ളതാണ്. മറ്റുള്ളവരുടെ അത് ഒരു അവരുടെ എന്താ കാണിക്കുന്നത്, എന്താ അവർ ചെയ്യുന്നത്, അതൊരു ഒരു ഒരു തരത്തിൽ അത് ഉള്ളതാണ്. അത് മാറ്റിയെടുക്കണമെങ്കിൽ ഒരു വലിയൊരു ബിഹേവിയറൽ ചേഞ്ച് തന്നെ വരണം. അതും ഇപ്പം വരുന്ന കുട്ടികൾക്കും അത് ഉണ്ടില്ല എന്നൊന്നും പറയുന്നില്ല, തീർച്ചയായിട്ടും ഉണ്ട് ആ ഒരു ബോധത്തിൽ തന്നെ. കാര്യം ഇപ്പോൾ ജാതിബോധം ഇല്ലാത്ത ആരെങ്കിലും ഉണ്ടോ കുട്ടികളുടെ ഇടയിൽ? ഇപ്പൊ വളരെ കുറച്ച് അല്ലേ? ആ വ്യത്യാസം ഉണ്ട്, വ്യത്യാസം വരുന്നുണ്ട് എന്ന് കരുതിയിട്ട് ഇന്നത്തെ കുട്ടികൾക്ക് ആർക്കും പേരിന്റെ കൂടെ വാലില്ലാത്തവരുണ്ടോ? എനിക്ക് ഉണ്ട്, ഉണ്ട്. അപ്പൊ അത് മാറ്റാൻ പറ്റാത്ത ആൾക്കാർക്ക് ഇതും കുറച്ച് ബുദ്ധിമുട്ടാണ്, മാറ്റാൻ ടൈം എടുക്കും ഇതും മാറാൻ. അപ്പൊ ഇന്നത്തെ കുട്ടികളിലും ഇടയിൽ ഇപ്പോഴത്തെ ഉള്ള യങ്സ്റ്റേഴ്സിന്റെ ഇടയിലും ഉണ്ട്, അതിന്റെ ഡബിള് മുന്നത്തെ ഉള്ള ആൾക്കാരുടെ ഇടയിലും ഉണ്ട്. പക്ഷെ ഒരു രീതിയിലും ആരുടെയും പേഴ്സണൽ കാര്യങ്ങളിൽ ഇടപെടേണ്ട ഒരാവശ്യവും ഒരാൾക്കും ഇല്ല. അതാണ് എന്റെ അഭിപ്രായം. ഇതന്നെ, പ്രത്യേകിച്ച് അതിൽ ആഡ് ചെയ്യാനൊന്നുമില്ല. പേഴ്സണൽ സ്പേസിനെ റെസ്പെക്ട് ചെയ്യുക, അതിപ്പം ആരാണെങ്കിലും, ഈവൻ ഫാമിലിയുടെ ഉള്ളിലാണെങ്കിൽ പോലും ആ ഒരു ഇൻഡിവിജ്വൽ സ്പേസിന് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ഒരു സൊസൈറ്റി ആയിക്കൊണ്ടിരിക്കാൻ ശ്രമിക്കുന്നുണ്ട് നമ്മളിപ്പോൾ. അപ്പോൾ അവിടെ ഇത്തരത്തിലുള്ള കടന്നുകയറ്റം ശരിയായ കാര്യമല്ല. അത് രണ്ട് വ്യക്തികളുടെ ഇടയിൽ എന്താണ് നടക്കുന്നത് അവർ മാത്രം അറിയേണ്ട അല്ലെങ്കിൽ തീരുമാനിക്കേണ്ട കാര്യമാണ്. പ്രണയമാണെങ്കിലും സൗഹൃദമാണെങ്കിലും അത് അതിനപ്പുറം എന്താണെങ്കിൽ പോലും, അപ്പോൾ അവിടെ സദാചാരം എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞതുപോലെ ചിലപ്പോൾ അവർക്ക് പറ്റാത്തതിൻ്റെ കാര്യമായിരിക്കാം. അതല്ലെങ്കിൽ നമ്മൾ പൊതുബോധത്തിൽ പഠിപ്പിച്ചു വെച്ചിരിക്കുന്ന സാംസ്കാരികമായിട്ടുള്ള ഒരു രീതിയിൽ തെറ്റ് എന്ന് പറയപ്പെടുന്ന കുറച്ച് കാര്യങ്ങളെന്ന് വിചാരിക്കുന്ന കാര്യങ്ങൾ മറ്റുള്ളവർ ചെയ്യുന്നതുമുണ്ട്. അപ്പോൾ അതൊക്കെ തീരുമാനിക്കേണ്ടത്, തെറ്റും ശരിയും ഒക്കെ തീരുമാനിക്കേണ്ടതും വ്യക്തികളാണ്. വ്യക്തികൾ മാറുന്നതനുസരിച്ച് അതും മൂല്യങ്ങളും മാറുമല്ലോ. അപ്പോൾ മറ്റുള്ളവരുടെ എൻ്റെ ശരി മറ്റൊരാളുടെ തെറ്റാവണമെന്നോ അല്ലെങ്കിൽ ശരിയാവണമെന്നോ വാദിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ആ സ്പേസിനെ റെസ്പെക്ട് ചെയ്യുക എല്ലാവരുടേതും. അപ്പോൾ അവിടെ ഈ പറയുന്ന സദാചാരം അത് പ്രോത്സാഹിപ്പിക്കുന്ന, ഈവൻ ഇപ്പോൾ ആ പോസ്റ്റിൽ നമ്മൾ കണ്ടു ആ കുട്ടികൾ എങ്ങനെ പ്രതികരിച്ചത് നമ്മൾ കണ്ടിരുന്നു. ഈവൻ അതിൻ്റെ താഴെ വരുന്ന കമൻറ്റ്സ് എഫ് ബിയിലൊക്കെ വായിച്ചു കഴിഞ്ഞാൽ, ഈവൻ ഒരു വേറെ എന്തെങ്കിലും ഒരു പോസ്റ്റ് വായിച്ചു കഴിഞ്ഞാലും രണ്ടാമത്തെ കമൻറ്റിനെ അത് ഉടനെ അത് സെക്സുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടാണ് നമ്മൾ കമൻറ്റ് ചെയ്യുന്നത് തന്നെ. അങ്ങനെയാണ് ഈവൻ ട്രോൾ ചെയ്യുമ്പോഴൊക്കെ അതാ കയറി വരുന്നത്. അപ്പോൾ മാറ്റം എന്ന് പറയുമ്പോൾ അത് വരുന്നുണ്ട്, പക്ഷേ പുറമേ ഞാൻ അങ്ങനെയല്ല എന്ന് പറയുന്നവർ പോലും പേഴ്സണൽ ലൈഫിലേക്ക് വരുമ്പോൾ വീണ്ടും അതേ രീതിയിൽ തന്നെ പ്രവർത്തിക്കുന്നേ കാണാൻ പറ്റുന്നത്. അത് സോഷ്യൽ മീഡിയയിലും ഇപ്പം പ്രോഗ്രസീവായിട്ട് പറയുന്നവരും തമാശ എന്നുള്ള രീതിയിൽ വീണ്ടും ഇതേ സാധനത്തിനെ തന്നെയാണ് വലിച്ചിടുന്നത്. അപ്പോൾ മാറ്റം ഒരുപാട് വരാനുണ്ട്, പുറമേയുള്ള മാറ്റമല്ല സത്യത്തിൽ വരേണ്ടത്. അത് കുറേ കാണുന്നുണ്ട് പുറമേ ഇങ്ങനെയാണ് അങ്ങനെയാണ് എന്നുള്ളത്.
പക്ഷേ കാര്യങ്ങളിലേക്ക് കടക്കുമ്പോൾ ഇതുപോലെ നിലപാടുകൾ എടുക്കേണ്ട അവസ്ഥ വരുമ്പം എല്ലാവരും വീണ്ടും പഴയ ചട്ടക്കൂടുകളിലേക്ക് തിരിച്ചു പോകുന്നുണ്ട്. അപ്പം ഇത് അവർ കാണിച്ചത് ഒരു ഉദാഹരണം തന്നെയാണ്. അവരത് വീണ്ടും തെളിയിക്കുകയാണ് ചെയ്യുന്നത്. ആ സ്പേസ് വെട്ടി അവർ ചുരുക്കിയതിനെ ആ സ്പേസിൽ അടുത്തിരിക്കുക അകലെ ഇരിക്കുക എന്നുള്ളതല്ല, മാനസികമായിട്ട് വരുന്ന ആ ഒരു മെൻറ്റാലിറ്റിയും കാര്യങ്ങളൊക്കെ അവർ കറക്റ്റായിട്ട് ആ ഒരു പിക്ചറിൽ തന്നെ അവർ പറഞ്ഞിട്ടുണ്ട്. മറുപടികൾ ഇങ്ങനൊരു സൊസൈറ്റിയിൽ ഇങ്ങനൊരു റിയാക്ഷൻ വരുമ്പോൾ മറുപടികൾ ഇങ്ങനെ രീതിയിൽ തന്നെ കൊടുക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. വേർഡ്സിനെക്കാട്ടിൽ എപ്പോഴും ആക്ഷൻ ആണല്ലോ സ്പീക്ക് ചെയ്യുന്നത്. അപ്പം അതേ ഒരു സിംബലൈസ് ചെയ്തിട്ട് തന്നെ അവർ കാണിച്ചിട്ടുണ്ട്. അത് ശരിയായൊരു നിലപാടാണ്. അതിൽ തന്നെ എല്ലാ ഉത്തരങ്ങളും ഉണ്ട്.